ഗൈസ്, അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് വേറെ ലെവലായിട്ടുള്ള ഒരു ചലഞ്ച് കൊടുക്കുകയാണ്. ചലഞ്ച് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മുടെ സാധാരണ സൈക്കിളിൻ്റെ ടയർ മാറ്റിയതിനു ശേഷം അത് വലിയൊരു ട്രക്കിൻ്റെ ടയർ ഇടണമെന്നാണ് ചലഞ്ച്. ഗൈസ്, അപ്പോൾ ഫൈനൽ റിസൾട്ട് കണ്ടാൽ എങ്ങനെ ഉണ്ടാകും നമുക്ക് ഊഹിക്കുന്നതിന് അപ്പുറമായിരിക്കും. ഗൈസ്, അപ്പോൾ ഇവിടെയാണെങ്കിൽ വ്യക്തിയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഒരു മെഷീനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് കട്ട് ചെയ്തതിന് ശേഷം അവിടെ ട്രക്കിൻ്റെ ടയർ വെച്ച് കൊടുക്കുകയാണ്. ട്രസ്റ്റ് മികച്ച വീഡിയോൻ്റെ അവസാനം കണ്ടാൽ നിങ്ങൾ നെട്ടും. അതിനു മുമ്പായി തന്നെ നിങ്ങൾ സൈക്കിൾ ഓട്ടിക്കുന്നവർ ആണെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഏത് സൈക്കിളാണുള്ളത് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഗൈസ്, ഇവിടെ ഫൈനൽ റിസൾട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ വ്യക്തി റോട്ടിലോട്ട് ഓട്ടിച്ചു. ലെവൽ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ലെവൽ സൈക്കിളാണിത്.